ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഒരു നല്ല കിഡിലൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായതിനു ശേഷം കുറച്ച് എണ്ണ വീഴ്ത്തി അത് ചൂടായി. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ട് നല്ല കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞതെടുത്ത് ഇട്ടു. അത് നല്ല ബ്രൗണിഷ് കളറായിട്ട് വരുന്നത് വരെ അതിനെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഇത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ 4 സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇടുകയാണ്. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് വരട്ടണം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കുകയാണ്. ഇനി അതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. നാല് സവാള ഇട്ടതുകൊണ്ട് അത് കുറച്ച് മധുരം കാണും. അതുകൊണ്ട് അത് മാറ്റാൻ വേണ്ടി ഞാൻ അതിൽ 4 ഉലുവ എടുത്തിടുകയാണ്. ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടി മുളക് പൊടി ചേർക്കുകയാണ്. നേരത്തെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 1.5 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, ഇതാണ് ഇതിൻ്റെ കണക്ക്. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്നുകൂടി വരട്ടി കൊടുക്കുക. ഇതിപ്പോൾ അത്യാവശ്യം ബ്രൗൺ നിറമായിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ടൊമാറ്റോ പേസ്റ്റ് ആഡ് ചെയ്യുകയാണ്. അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഞാൻ 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നു. ഇനി അത് അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കുകയാണ്. ഇനി ഇതൊക്കെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇപ്പോൾ ചിക്കനിൽ നല്ലപോലെ മസാലയെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ഗ്ലാസ് ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ അടപ്പ് തുറന്നു. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുമോ?